മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ഒരു മനോഹരമായ ഗ്രാമമാണിത്. എൻ്റെ നാടിൻ്റെ ഗ്രാമീണ ഭംഗി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂവാറ്റുപുഴ നഗരത്തിൽ നിന്നും പിറവം റൂട്ടിൽ ഒരു 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാലുള്ള കായനാട് കവല എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇത്രയും മനോഹരമായ ഒരു ഏരിയ നമ്മുടെ ഈ അടുത്തൊന്നും ഇല്ല. നിറയെ വയലുകളാണ്. വയലുകളുടെ ഇടയിലൂടെ ഒഴുകുന്ന ഗംഭീരമായൊരു കൈത്തോട്, കയ്യാണി എന്നൊക്കെയാണ് ഞങ്ങളിതിന് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു തോട് ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇവിടെയൊക്കെ നിറയെ കപ്പ കൃഷി ചെയ്യാറുള്ള സ്ഥലമാണ്. ഇപ്പോൾ കപ്പയുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് ഉള്ളൊരു സമയമാണ്. കൃഷി ഒരു വല്ലാത്ത അഭിനിവേശമായി കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുള്ള പ്രദേശമാണിത്. വെള്ളപ്പൊക്കമാണ് ഇവിടുത്തെ ഒരു വലിയ ഭീഷണി. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഈ പ്രദേശം മുഴുവനും വെള്ളത്തിലടിയിലാവാറുണ്ട്. റോഡ് ഉയർത്തി കെട്ടിയിരിക്കുന്നതുകൊണ്ട് റോഡിലേക്ക് കാര്യമായിട്ട് വെള്ളം കയറാറില്ല. പണ്ടൊക്കെ ഞങ്ങൾ പാമ്പാക്കുടയിൽ നിന്നും വെള്ളപ്പൊക്കം കാണാൻ വേണ്ടി സൈക്കിളിൽ ഇവിടെ വരുമായിരുന്നു. കാരണം ഇവിടെയാണ് വെള്ളം കയറുന്ന സ്ഥലം. കുറച്ച് അപ്പുറേ മാറിയാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന തോടൊക്കെ നേരെ ഒരു 1 കിലോമീറ്റർ താഴെ വെച്ച് പുഴയുമായിട്ട് ചേരുകയാണ്. അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. ഇത് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇതിൽ വന്നപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ കായനാട് കവലയുടെ ഭംഗി ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചെറുതോടാണ്, കയ്യാണിത്തോടാണ്. ഇത് നിങ്ങൾക്ക് അപരിചിതമായ ഒരു സംഗതി അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ നാടിനെ കാണിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതാണ്. ഓക്കെ, ഇതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. ഞാൻ വലിയ പുഴകളുടെ കവിയല്ല, ഞാൻ തോടുകളുടെ കവിയാണ് എന്ന് പറഞ്ഞ മലയാള കവിതയിലെ പുതിയ കവികളിൽ പ്രമുഖനായ എസ് ജോസഫിൻ്റെ വരികൾ ഓർക്കുന്നു. എസ് ജോസഫ് മാഷിനെ പോലുള്ള ഒരുപാട് പുതിയ കവികൾ കേരളത്തിൻ്റെ ഗ്രാമീണ ജീവിതത്തെ എഴുതാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എസ് ജോസഫൊക്കെ ഇവിടെ അടുത്ത് തന്നെ, ഇവിടുന്ന് കുറച്ച് അകലെയുള്ള ഏറ്റുമാനൂരിനടുത്തുള്ള പട്ടിത്താനം എന്ന ഒരു സ്ഥലത്താണ്. ഈ കാണുന്നതെല്ലാം കപ്പ കൃഷി ചെയ്തിരുന്ന ഏക്കർ കണക്കിന് വരുന്ന പാടങ്ങളാണ്. ഈ തോട് എന്ന് പറഞ്ഞാൽ കണ്ണീര് പോലത്തെ വെള്ളമാണിപ്പോൾ. മഴക്കാലം കൂടി ആയതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വേനൽക്കാലത്ത് ഈ തോട്ടിൽ വെള്ളം കാണാറുണ്ട്. കാരണം ഇവിടെ പൊതുവെ വയലുകളും പറമ്പുകളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ പാടത്ത് ഇറങ്ങി നിൽക്കുവാണ് നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ശീമക്കൊന്ന കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വേലി കാണാം. ഈ പറമ്പിൻ്റെ, ഈ പാടത്തിൻ്റെ ഒരു അതിര് തിരിച്ചിരിക്കുന്നത് ശീമക്കൊന്ന കൊണ്ട് ഉള്ള വേലിയാണ്. ഒക്കെ പണ്ട് ഗ്രാമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. കമുകിൻ്റെ വലിയ പാളികൾ വെച്ച് അതിനിടയിലൂടെ ശീമക്കൊന്നയുടെ കമ്പുകൾ കുത്തും. മെല്ലെ ശീമക്കൊന്ന വളർന്ന് ഉണ്ടായിരിക്കുന്ന വേലിയാണിത്. നാച്ചുറലായ വേലിയാണ്. പുഴയുടെ സാമീപ്യം ഉള്ളതിനാൽ എപ്പോഴും വെള്ളം കയറുന്നൊരു പ്രദേശമാണിതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ തോടാണ് ഇന്നത്തെ ഏറ്റവും വലിയ ആകർഷണം. ഈ കാണുന്നതെല്ലാം കപ്പ കൃഷി ചെയ്തിരുന്ന ഏക്കർ കണക്കിന് വരുന്ന പാടങ്ങളാണ്.
ഈ തോട് എന്ന് പറഞ്ഞാൽ കണ്ണീര് പോലത്തെ വെള്ളമാണിപ്പോൾ. മഴക്കാലം കൂടി ആയതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വേനൽക്കാലത്ത് ഈ തോട്ടിൽ വെള്ളം കാണാറുണ്ട്. കാരണം ഇവിടെ പൊതുവെ വയലുകളും പറമ്പുകളും ഒക്കെ സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ പാടത്ത് ഇറങ്ങി നിൽക്കുവാണ് നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ശീമക്കൊന്ന കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വേലി കാണാം. ഈ പറമ്പിൻ്റെ ഈ പാടത്തിൻ്റെ ഒരു അതിര് തിരിച്ചിരിക്കുന്നത് ശീമക്കൊന്ന കൊണ്ട് ഉള്ള വേലിയാണ്. ഒക്കെ പണ്ട് ഗ്രാമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. കമുകിൻ്റെ വലിയ പാളികൾ വെച്ച് അതിനിടയിലൂടെ ശീമക്കൊന്നയുടെ കമ്പുകൾ കുത്തും മെല്ലെ ശീമക്കൊന്ന വളർന്ന് ഉണ്ടായിരിക്കുന്ന വേലിയാണിത്. നാച്ചുറലായ വേലിയാണ്. പുഴയുടെ സാമീപ്യം ഉള്ളതിനാൽ എപ്പോഴും വെള്ളം കയറുന്നൊരു പ്രദേശമാണിതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ തോടാണ് ഇന്നത്തെ ഏറ്റവും വലിയ ആകർഷണം. ഈ പ്രദേശത്തിൻ്റെ മറ്റൊരു ദൃശ്യമാണ്. റോഡിൻ്റെ ഇങ്ങേ സൈഡാണ് കാണുന്നത്. നമ്മൾ ആദ്യം കണ്ട തോട് റോഡിനടിയിൽ കൂടി ഒഴുകി വളഞ്ഞ് അങ്ങനെ താഴേക്ക് പോകുന്ന ദൃശ്യമാണ്. ഈ അടുത്ത് വേറെ ഒരു സ്ഥലത്തും കാണാൻ പറ്റാത്ത മറ്റൊരു കാഴ്ചയാണ് ഈ അടയ്ക്കാമരത്തോട്ടം, കമുകിൻ തോട്ടം. കമുകിൻ പാളയിലിരുത്തി വലിക്കാം പഴയൊരു വൈകുന്നേരത്തെ എന്ന് പണ്ട് ഒരു കവിതയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന കമുകിൻ തോപ്പിന് എൻ്റെയൊക്കെ ഓർമ്മകളുടെ അങ്ങേയറ്റം തൊട്ടേ ഈ കമുകിൻ തോപ്പ് അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ തൊട്ടിപ്പുറത്തേക്ക് കാണുന്ന റബ്ബർ നിറഞ്ഞിരിക്കുന്ന പ്രദേശത്തെല്ലാം പണ്ട് കമുകിൻ തോട്ടം തന്നെയായിരുന്നു. ഇതൊക്കെയാണ് കായനാട് കവലയിൽ നിന്നുള്ള കാഴ്ചകൾ. ഇവിടെ നിന്ന് കുറച്ച് മാറി വലിയ പാറമടകളുണ്ട്. ഈ പാറമടകളൊക്കെയാണ് നമ്മുടെ നാടിനെ ഈ അവസ്ഥയിലാക്കിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് മാറിക്കഴിഞ്ഞാൽ ഇവിടെ ചൂലം എന്ന് വിളിക്കുന്ന ഒരു വലിയ കയറ്റം, ഒരു വലിയ മലയുണ്ട്. അതിൻ്റെ ചെരുവുകളിലെല്ലാം നിറയെ പാറമടകളാണ്. ഈ പാറ ഖനനം നടത്തിയാണ് ഇപ്പോൾ പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ പ്രശ്നമായിരിക്കുന്നത്. അതിൻ്റെ ലോറികളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അപകടങ്ങൾ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കായനാട് കവല എന്ന ഗ്രാമപ്രദേശം എല്ലാവരും കണ്ടു. ഇനി മറ്റൊരു ഗ്രാമത്തിലൂടെ ഒരു ദിവസം നിങ്ങളെ കൊണ്ടുപോകാം. ഇന്ന് ഇവിടെ നിർത്തുന്നു. നന്ദി.